രോഗങ്ങളുണ്ടാവാം, പ്രയാസങ്ങളുണ്ടാകാം, വിഷമങ്ങളുണ്ടാവാം, സഹിക്കാൻ കഴിയാത്ത പ്രയാസങ്ങൾ ഒരുപക്ഷേ നമ്മിലേക്ക് തേടിയെന്ന് വരാം. പക്ഷേ ആ സമയങ്ങളിലെല്ലാം ആ നാഥനായ റബ്ബിനെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും നമുക്ക് പാടില്ല. ഒരുപക്ഷേ പള്ളിയിലേക്ക് മഹാനവറുകൾ പോയതുപോലെ നമുക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും കൃത്യമായി 5 വക്ത് നിസ്കാരം ഒരു വക്ത് പോലും ഖളാ ആവാതെ നിസ്കരിക്കണേ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. നിങ്ങൾ അതേ മദനീയത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് വലിയ ആവേശമാണ്, മറ്റു പരിപാടികൾ കേൾക്കാൻ നിങ്ങൾക്ക് വലിയ ആവേശമാണ്. പക്ഷേ നാഥനായ റബ്ബിന്റെ മുന്നിൽ നിൽക്കാൻ നിങ്ങൾ മടി കാണിച്ചുകൂടാ, ആ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തിക്കൂടാ. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. ഇബ്നു ഖഫീഫ് റളിയല്ലാഹു അൻഹു കടക്കുന്ന സ്വർഗത്തിലേക്കാണ് നമുക്കും പോകാനുള്ളത്. അതുകൊണ്ട് രോഗമുണ്ടാകും, പ്രയാസമുണ്ടാകും, ടെൻഷൻ ഉണ്ടാകും, നല്ല വേദനയുണ്ടായി എന്ന് വരാം, പിടിച്ചാൽ നിൽക്കാൻ കഴിയാത്ത വേദനയുണ്ടായി എന്ന് വരാം. നീ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കണം, അത് അല്ലാഹു എനിക്ക് തന്ന ഒരു പരീക്ഷണമാണ്, അതിൽ ക്ഷമിക്കണം. ഡോക്ടറെ കാണിക്കണ്ടെന്നോ രോഗശമനത്തിന് പരിഹാരം തേടണ്ട എന്നോ എന്നല്ല. രോഗം വരുമ്പോഴേക്ക് എന്റെ റബ്ബ് എന്നെ ഇങ്ങനെയാക്കുന്നു എന്ന് അല്ലാഹുവിനെതിരെ ചിന്തിക്കുന്ന ഒരു ചിന്തയുടെ ഒരു ലാഞ്ചന പോലും നമ്മുടെ ഖൽബിൽ വരാൻ പാടില്ല. ഇതെനിക്ക് എന്റെ റബ്ബ് സ്വർഗം തരാൻ വേണ്ടി എന്റെ റബ്ബ് എന്നെ പരീക്ഷിക്കുകയാണ് എന്ന് മനസ്സിലാക്കി പൂർണ്ണമായി ക്ഷമിക്കാനുള്ള നല്ല മനസ്സ്. ചിലയാൾ അങ്ങനെയുണ്ട്, എന്തെങ്കിലും ഒരു വേദന വന്നാൽ എന്നാ അങ്ങ് മരിച്ചു കളയാം. അങ്ങനെയും ചില ആളുണ്ട്, എന്നാ അങ്ങ് മരിച്ചു കളയാം. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെ എല്ലാം തീർന്നു എന്നാണോ ധാരണ? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ചിലരുടെ ധാരണ എന്താണെന്നറിയോ? ഞാൻ നിർത്തുകയാണ്. നമ്മുടെ അദ്കാറുകളിലേക്കും അസ്മാഉൽ ഹുസ്നയിലേക്കും ഹദ്ദാദ് റാത്തീബിലേക്ക് കടക്കുകയാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഭാര്യയുടെ അവസ്ഥ എന്താണ്, എന്റെ ഭർത്താവിന്റെ അവസ്ഥ എന്താകും, എന്റെ മക്കളുടെ അവസ്ഥ എന്താകും, എന്റെ വീടെന്താകും, എന്റെ ജോലി എന്താകും, എന്റെ കച്ചവടം എന്താകും, എന്റെ ബിസിനസ് എന്താകും? ഇതാണ് ചിലരുടെ ഒരു ചിന്ത. അങ്ങനെയാണ് ചിലർ ചിന്തിക്കുന്നത്. ഞാനിപ്പം മരിച്ചാൽ എന്റെ ഭാര്യ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്റെ മക്കൾ എന്ത് ചെയ്യും, എന്റെ കച്ചവടം എന്താകും, എന്റെ വീടെന്താകും? അങ്ങനെയാണ് ചിലരുടെ ധാരണ. മരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? മക്കളുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മക്കളെ പോറ്റാൻ ഇഷ്ടം പോലെ വ്യത്യസ്തങ്ങളായ ആളുകൾ ഏറ്റെടുക്കാനും അവരെ വളർത്താനും ഇവിടെ സംവിധാനങ്ങളുണ്ട്. ഭർത്താവ് മരിച്ചുപോയ ഭാര്യ എന്ത് ചെയ്യും? കുറച്ചു കാലമൊക്കെ ദുഃഖവും വേദനയൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു പക്ഷെ വേറൊരു കല്യാണം കഴിച്ചു എന്ന് വരാം, അല്ലെങ്കിൽ ഒരു പക്ഷെ കഴിച്ചില്ല എന്ന് വരാം. എന്താ ഉണ്ടാകുന്നത്? ഇനി വീടെന്താകും? വീട് അങ്ങനെ തന്നെ ഉണ്ടാവും. എന്താവാനാ? മരിച്ചു കഴിഞ്ഞാൽ എന്റെ കച്ചവടം എന്താകും? അത് കച്ചവടം നടത്തേണ്ടവർ നടത്തും, അത്ര തന്നെ. മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എന്നാൽ അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? അതിനേക്കാളും വലിയൊരു ചിന്ത നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഖബറിലെ അവസ്ഥ എന്താണ്, എന്റെ മഹ്ശറിലെ അവസ്ഥ എന്താണ്? ഞാൻ സ്വർഗത്തിലാണോ, ഞാൻ നരകത്തിലാണോ? അതാണ് ഏറ്റവും വലിയ ചിന്ത വേണ്ടത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഭാര്യ എന്താക്കും, എന്റെ ഭർത്താവ് എന്ത് ചെയ്യും, എന്റെ മക്കൾ എന്താവും, എന്റെ കുടുംബക്കാരെന്താവും, എന്റെ വീടെന്താവും, എന്റെ സ്വർണ്ണം എന്താവും?
എന്റെ പണം എന്താകും എന്നൊന്നും ചിന്തിക്കേണ്ട എന്നല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ഭംഗിയോടെ കൈകാര്യം ചെയ്യും. ഏതൊരു ബാപ്പയും ഇവിടെ മരണപ്പെട്ടിട്ട് മക്കൾ ഇവിടെ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ഭർത്താവ് മരിച്ചു എന്ന കാരണത്താൽ ഭാര്യക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ആ ഭാര്യയും ഭർത്താവും മക്കളും കുടുംബവും വീടൊക്കെ നല്ല നിലക്ക് കൊണ്ടുപോകണം, പോറ്റണം, ഭക്ഷിക്കണം, അവർക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, ഒക്കെ റെഡിയാണ്. പക്ഷേ ആ ചിന്തയെക്കാളും വലിയ ഒരു ചിന്ത നമുക്ക് വേണ്ടത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഖബറിലെ ജീവിതം എന്താകും, എന്റെ മഹ്ശറ എന്താണ്, എന്റെ ആഖിറം എന്താണ്, അതാണ് ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഭൗതികമായ ലോകത്തിലെ കുറഞ്ഞ കാല ജീവിതം അത് അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി ജീവിച്ച് മരിക്കണം. നീ ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.